പോയിട്ടില്ല. ഏതാണ് പാട്ട് പറയുക? ഞാൻ പാടില്ല, ഞാൻ പാട്ട് പറയാം. ഒരു വേനൽ പുഴയിൽ തെളിനീരിൽ അല്ലേ. ഇപ്പോഴും ആ പാട്ട് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു വൈബ് തന്നെയാണ്. അതാണ് ചേട്ടനൊക്കെ അവിടെ തമസപ്പ് കാണിക്കുന്നത്, ഭയങ്കര വൈബാണ്. ആൻഡ് ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അന്ന് എങ്ങനെയാണോ അദ്ദേഹം ഇല്ല അതുപോലെ തന്നെയാണ് ഇന്നും നടന്നിരിക്കുന്നത്. അപ്പം കുറച്ച് നാളുടെ മലയാള സിനിമയിൽ നിന്ന് മാറി നിന്നപ്പോൾ നമ്മളൊരു എവിടെ പോയി എന്ന്. പക്ഷെ അദ്ദേഹം തമിഴിലും തെലുങ്കിലും കണ്ടിട്ട് ഭയങ്കര തിരക്കായിരുന്നു. ബാക്ക് ടു ബാക്ക് മൂവ്സും നയൻമാരോടൊപ്പം അതേപോലെ തന്നെ വില്ലനായിട്ടും ഒക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുമായിരുന്നു അദ്ദേഹം. അങ്ങനെ വലിയൊരു കമ്പാക്കാണ് അഭ്യൂഹത്തിലൂടെ നമ്മുടെ അഷ്മൻ അമീർ നമുക്ക് വേണ്ടിയിട്ട് തിരിച്ചു വരുന്നത്. അപ്പം തന്നെ വലിയൊരു കലയോട് കൂടി നമുക്ക് അഷ്മലിക്കയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അഭ്യൂഹത്തിലൂടെയാണ് അഷ്മലിക്ക നമ്മുടെ മുന്നിലേക്ക് തിരിച്ചു വരുന്നത്. അഷ്മലിക്ക, ഒരു സിനിമയിൽ നമ്മുടെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന നടൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ സൽമാന്റെ ഒക്കെ മോഹം എത്ര ബുദ്ധി വരച്ചാലും ഓടിക്കുന്ന നെനയാണ് ദൈവന്മാരെ കാണാനെന്ന്. മീനാക്ഷി, യു ആർ ഡൂയിങ് റിയലി ഗുഡ്. മനുഷ്യ കുറച്ച് എനർജിതാ. ഐ എം സോ ഹാപ്പി ടു സീ യു എവരിബഡി ഓവർ ഹിയർ. ഒരുപാട് നാളത്തേക്ക് കൊതിയായിരുന്നു മലയാള സിനിമയിൽ ഒരു നല്ല വേഷം ചെയ്യണം, മണ്ണിൻ്റെ മണമുള്ള ഒരു സാധാരണക്കാരൻ്റെ വേഷം ചെയ്യണമെന്നൊക്കെ. നൗഫലാണ് എൻ്റെ ഈ സിനിമയിലേക്ക് വിളിക്കുന്നത്. ഐ എം സോ താങ്ക്ഫുൾ ടു ഹിം ആൻഡ് മൈ പ്രൊഡ്യൂസേഴ്സ് ആൻ്റണി ബ്രദേഴ്സ്. ഇപ്പോൾ അരമേറ്റിൻ്റെ അവിടെ ഉണ്ട്. നമ്മുടെ എല്ലാവരും ഭയങ്കര സന്തോഷമുണ്ട് എല്ലാവരും കണ്ട്. അതുപോലെ തന്നെ ഇതിലെ ഇമ്പോർട്ടൻ്റ് വേഷങ്ങൾ ചെയ്തിട്ടുള്ള ജാഫർക്കാരോട് വരാൻ പറ്റിയിട്ടുള്ള നസീർ കവരിയുണ്ട്, റംഷി, ജോണേട്ടൻ, നമ്മുടെ വിജയകുമാരേട്ടൻ, പ്രമോദൻ പോയി. സോ ഐ ആം സോ ഹാപ്പി ദാറ്റ് എൻ്റെ ക്രൂ ഈസ് ഓവർ ഹിയർ. എൻ്റെ കൂടെ പേരുടെ അപേക്ഷ മാലിനി എന്ന് പറഞ്ഞ കുട്ടിയെ ഷൂട്ടിലായിപ്പോയി. ആത്മീയക്ക് വേറെ എന്തൊരു ഫങ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് രാഹുൽ മാധവൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇതിലെ ഓരോ കുട്ടി കുട്ടി ക്യാരക്ടേഴ്സിനും ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ് ഈ സിനിമയിൽ. ഈ സിനിമ ഒരു ഡീസന്റ് വാച്ച് ആയിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും, നല്ല ഇഷ്ടപ്പെടും. ഫാമിലി, ഒരുപാട് ത്രില്ലിംഗ് മൊമെന്റ്സ് ഒക്കെ ഉള്ള, ഒരുപാട് നല്ല സോങ്സ് ഒക്കെ ഉള്ള, കണ്ടില്ലേ ഇതൊക്കെയാണ് വേഷം. എന്നിട്ടൊരു ഇംഗ്ലീഷ് പാട്ടുണ്ട് ഹീറോ എന്ന് പറഞ്ഞിട്ട്, ബിന്ദു തകർത്ത് പാടി, മരിയ ജോണി പാടിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രകൃതി രമണീയമായ സ്ഥലങ്ങളെ കാണിച്ചിട്ടുള്ള ഒരു പാട്ട്, ഒരു ഗസല്. ഇതെന്തായാലും സംഭവം മൊത്തത്തിലും അഭ്യൂഹമല്ലേ. സിനിമ കാണുക എല്ലാവരും, 21st വന്ന് സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. മെട്രിക്കൽ എന്ന് പറയുന്ന സിനിമയൊക്കെ തമിഴ്നാട്ടിൽ ചെയ്ത് അവിടെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ എൻ്റെ നാട്ടിലെപ്പോഴാണ് സിനിമ ചെയ്യുക, എപ്പോഴാണ് ഇത്രയും ആൾക്കാരെ മുന്നിൽ എൻ്റെ ഒരു ഫംഗ്ഷൻ ചെയ്യാതൊക്കെയുള്ളൊരു കൊതി എനിക്കുണ്ടായിരുന്നു. ഇന്ന് ലുലുമാള വഴി അത് നടന്നു. സ്വരാജേട്ടനാണ് ഞാൻ അതിന് താങ്ക്സ് പറയേണ്ടത്. ഇപ്പോൾ ബാക്ക് ടു ബാക്ക് ലുലുമാള ആൻഡ് അസോസിയേറ്റ്സ് ഞാൻ ഒരുപാട് എൻ്റെ ഫംഗ്ഷൻസിനെ വിളിക്കുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഇങ്ങനൊരു വേദി ഒരുക്കി തന്ന എൻ്റെ പ്രൊഡ്യൂസേഴ്സ്, വലിയ രീതിയിൽ ഇത് ചെയ്യുന്ന എൻ്റെ പ്രൊഡ്യൂസേഴ്സിന് ഒരുപാട് നന്ദിയുണ്ട്. ഇതിൻ്റെ മനോഹരമായ വിഷ്വൽസ് പകർത്തിയ ജിബ്രനാണ്, ജിബ്രനാണ് ഈ പടത്തിൻ്റെ വലിയൊരു ബാക്ക് ബോൺ എന്ന് പറയാൻ പറ്റുന്നത്. പിന്നെ ഇതിൻ്റെ സംഗീതായകൻ, അദ്ദേഹത്തിന് ഞാൻ എത്ര താങ്ക്സ് പറയാനും മതിയാവില്ല. ഓരോ പാട്ടും ഒന്നിനൊന്നും മികച്ചത്. അതുപോലെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ് ഈ സിനിമയെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. പിന്നെ എനിക്ക് എടുത്ത് പറയേണ്ടത് ഒരാള്, ഈ സിനിമയിൽ ഇതിൻ്റെ ഡയറക്ടർ അഖിലാണ്. അഖിലിൻ്റെ കൂടെ ഒപ്പം തോളോടുതോട് ചേർന്ന് നിന്ന് നൗഫൽ അബ്ദുള്ളയും പടയോട്ടത്തിൻ്റെ ഡയറക്ടറായ റഫീഖ് മുഹമ്മദും, അദ്ദേഹം സോറി റഫീഖ് നൗഫലൊക്കെ കുറേ ദിവസങ്ങൾ ഉറങ്ങാത്തതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ നല്ലൊരു പ്രോഡക്റ്റ് വന്നിരിക്കുന്നത്. ഈ സിനിമയിലെ പിന്നിൽ പ്രവചിച്ചിട്ടുള്ള എല്ലാവരും, ഇപ്പം ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്ന നിയാസിൻ്റെ അസിസ്റ്റൻ്റ് ഡയറക്ടറാണ്, അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിയാസ് പ്ലീസ് കം ടു സ്റ്റേജ്, അനൂപ് അനൂപ്രോ പ്ലീസ് കം ടു സ്റ്റേജ്, ഇവരൊക്കെ ഒരുപാട് രാപ്പകൽ കഷ്ടപ്പെട്ടിട്ടാണ് ഈ സിനിമയുടെ പുറകെ. ഈ സിനിമയിലെ പുറകെ പ്രവചിച്ചിട്ടുള്ള എല്ലാവരും ഒരുപാട് ഒരുപാട് രാപ്പകൽ ഉറങ്ങാതെ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഈ സിനിമ ഉണ്ടാക്കിയത്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും വന്ന് കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സിനിമ ഇൻഡസ്ട്രി സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ രസിപ്പിക്കാനായി ഞങ്ങൾ ഇന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. താങ്ക് യു സോ മച്ച്. ഈ അഭ്യൂഹത്തിൻ്റെ ടീമിലെ ഓരോരുത്തരുടെയും റിക്വസ്റ്റ് ആയിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് സിനിമ കാണണം, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. താങ്ക് യു സോ മച്ച്. ലവ് യു ഓൾ.